നമസ്കാരം, എൻ്റെ പേര് അനൂപ് വിനോദ്. ഹെഡ്ജിൻ്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. അദാനി എൻ്റർപ്രൈസസ് FPO January 27 മുതൽ. അദാനി ഗ്രൂപ്പിൻ്റെ ഫ്ലാഗ്ഷിപ്പ് കമ്പനിയായ അദാനി എൻ്റർപ്രൈസസിൻ്റെ ഫോളോ ഓൺ പബ്ലിക് ഓഫർ January 27 ആരംഭിക്കും. 3112 മുതൽ 3276 രൂപ വരെയാണ് ഇഷ്യൂ വില. ഇത് നിലവിലുള്ള വിലയുടെ 8 മുതൽ 12% വരെ താഴെയാണ്. 20,000 കോടി രൂപയാണ് ഫോളോ ഓൺ പബ്ലിക് ഓഫർ വഴി സമാഹരിക്കാൻ അദാനി എൻ്റർപ്രൈസസ് ലക്ഷ്യമിടുന്നത്. January 31 FPO സമാപിക്കും. FPO വഴിയുള്ള ധനസമാഹരണം അദാനി എൻ്റർപ്രൈസസിൻ്റെ കടം കുറയ്ക്കുന്നതിനും വിപുലീകരണം നടത്തുന്നതിനും വിനിയോഗിക്കും. 4,165 കോടി രൂപ കടം തിരിച്ചടയ്ക്കുന്നതിനും 10,869 കോടി രൂപ വിപുലീകരണത്തിനായും ചെലവിടാനാണ് കമ്പനി ഉദ്ദേശിക്കുന്നത്. ചെറുകിട നിക്ഷേപകർക്ക് FPOയിൽ 64 രൂപ കിഴിവ് ലഭിക്കും. കുറഞ്ഞത് 4 ഓഹരികൾക്കാണ് അപേക്ഷിക്കാനാകുക. FPOയുടെ 50% നിക്ഷേപക സ്ഥാപനങ്ങൾക്കും 15% സ്ഥാപന ഇതര വ്യക്തികൾക്കും 35% ചില്ലറ നിക്ഷേപകർക്കുമായാണ് മാറ്റിവെച്ചിരിക്കുന്നത്. അദാനി എൻ്റർപ്രൈസസിൻ്റെ ഓഹരി വിലയെന്ന് 3.70% ഇടിവ് നേരിട്ടു. താഴ്ന്ന വിലയിൽ FPO വില നിശ്ചയിച്ചതാണ് കാരണം. 2 മാസത്തെ താഴ്ന്ന വിലയാണ് ഇന്ന് രേഖപ്പെടുത്തിയത്. വിപണിയിൽ ഇടിവ്. ഇന്ന് ഓഹരി വിപണി നഷ്ടം നേരിട്ടു. നിഫ്റ്റി 18,100 തൊട്ട് മുകളിലായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. നിഫ്റ്റി 57 പോയിന്റ് നഷ്ടത്തോടെ 18,107 സെൻസെക്സ് 187 പോയിന്റ് ഇടിഞ്ഞ് 60,858 വ്യാപാരം അവസാനിപ്പിച്ചത്. വിപണിയിലെ 1,549 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 1,867 ഓഹരികൾ ഇടിവ് നേരിട്ടു. 117 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. അദാനി എൻ്റർപ്രൈസസ്, ഏഷ്യൻ പെയിൻസ്, ടാറ്റ മോട്ടോഴ്സ്, ഇൻഡസിൻ ബാങ്ക്, കോട്ടക് മഹീന്ദ്ര ബാങ്ക് എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. കോൾ ഇന്ത്യ, UPL, ONGC, SBI ലൈഫ് ഇൻഷുറൻസ്, BPCL എന്നിവയാണ് ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ നിഫ്റ്റി ഓഹരികൾ. നിഫ്റ്റി പവർ, FMCG, ഓട്ടോ സൂചികകൾ 0.5% മുതൽ 1% വരെ നഷ്ടം രേഖപ്പെടുത്തി. BSE, മിഡ് ക്യാപ്, സ്മോൾ ക്യാപ് സൂചികകൾ കാര്യമായ വ്യത്യാസമില്ലാതെ ക്ലോസ് ചെയ്തു.